That means you're saying that no other members accepted dual line. Every other member, the PB members, everybody accepted dual line. No, it was a proposal placed by the PB. Yes. In the CC. Yeah. Okay. In that proposal, never says that there is a violation. No. They have said that it was not in consonance with the political tactical line. Whereas I feel strongly that it was a violation of the political tactical line. And have you given written saying that resignation letter? I said it verbally. I declared it there that I resigned from the central committee as well as from the party membership. But comrade, you know, never before such an incident happened, like a CC member coming outside the CC and declaring the resignation. Yes. Because I don't feel there has been such incident of violation of political tactical line earlier in the Communist Party. This is also unprecedented. That is why it is happening. What is the stand of the General Secretary? General Secretary and Politburo, they are in agreement. They are in agreement. They are, yes, with the Bengal. With the Bengal. No, on this point, that it was not in consonance with. Do you feel that they have any hidden agenda on this matter? No, I don't feel. I have differences with the position taken by the PB and other members and the position which I want. So the Kerala fraction also, Kerala leaders, Kerala unit also actually saying the same line which you are saying. Then you are only saying that you are alone and others are not supporting you. No. They placed their point of view yesterday in the discussion and debate. And I placed my point of view in the debate and discussion. Now it has been resolved. And the resolution which was placed by the PB, I'm not in agreement with that. So I made my protest, and in protest I resigned. What is your future plan? Do you decide anything? Definitely. I will have my future plans, and I am a political person, and I will pursue the politics which has more space for gender, for Dalits, and for the youth. So, is there any political party will join? No, I don't plan so, but definitely I will continue with my political work, and I will explore what can be done. പിണ എന്തായാലും സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള വലിയ ഒരു പൊട്ടിത്തെറി നമുക്ക് ഇന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബംഗാൾ ഘടകത്തോട് അനുകൂലമായ ഒരു നിലപാടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതിന് അനുകൂലമായി നിലപാട്, അതായത് പോളിറ്റ് ബ്യൂറോയും അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയും അതിന് അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നു എന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായ ജഗ്മതി സാങ്വാൾ ഇപ്പോൾ പാർട്ടിക്ക് പുറത്തു പോകുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗത്വം രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഇക്കാര്യം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തന്നെ പ്രഖ്യാപിച്ചു എന്നാണ് ജഗ്മതി സാങ്വാൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബംഗാൾ ഘടകത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിലെല്ലാം തന്നെ ഇവർ പ്രത്യേകമായി എടുത്തു പറഞ്ഞിരുന്നത് ബംഗാൾ ഘടകം ഈ പാർട്ടി ഘടകത്തിന് പാർട്ടിയുടെ ഒരു നിലപാടിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. അതുകൊണ്ട് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് അവരെ അനുനയിപ്പിക്കാൻ എത്തുന്ന നേതാക്കളെയാണ്. എന്നാൽ തീർച്ചയായും അതിൽ നിന്നും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന ഒരു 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 അഭിപ്രായമാണ് അവർ നമ്മളോടെല്ലാം മാധ്യമപ്രവർത്തകരോടെല്ലാം പങ്കുവയ്ക്കുന്നത് ഉണ്ടായത്. തീർച്ചയായും അവർ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിലെല്ലാം ഉയർന്നത് ഇത് ബംഗാളിൻ്റെത് ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് ബംഗാൾ ഘടകം നടത്തിയത്, അത് പാർട്ടി നയങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ്. ആ നയം ലംഘിച്ചതുകൊണ്ട് തന്നെ അവർക്കെതിരെ കർശനമായ നടപടി വേണമെന്ന ഒരാവശ്യം ഉന്നയിച്ചിരുന്നു കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ. എന്നാൽ ഇന്ന് ഇപ്പോൾ രാവിലെ പോളിറ്റ് ബ്യൂറോ യോഗം ചേരുകയും ആ പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ശേഷം ബംഗാൾ ഘടകത്തോട് കുറച്ച് മൃദുവായ ഒരു സമീപനം, അതായത് പാർട്ടി നയത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്നുള്ള അല്ലെങ്കിൽ പാർട്ടി നയത്തിനൊപ്പം നിന്നില്ല ബംഗാൾ ഘടകം എന്ന രീതിയിലുള്ള ഒരു മൃദു സമീപനം സ്വീകരിച്ചു, അത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കോൺഗ്രസുമായി ചേർന്ന ഒരു ഘടകത്തെ അവരെ ഒപ്പം നിർത്താൻ വേണ്ടി ഇത്തരത്തിൽ അത് ഏതൊരു തരത്തിലുള്ള ഒരു സമ്മർദ്ദമായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു കൃത്യമായ നിലപാടെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ജഗ്മതി സാങ്വാൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. പാർട്ടി വിട്ട് പുറത്തു പോകുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗത്വം രാജിവെക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി എന്താണ് ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നത് എന്ന ചോദ്യം നമ്മൾ അവരോട് ചോദിക്കുകയുണ്ടായി. ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോയും ഒരു ഒറ്റക്കെട്ടായുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗമാണ്
ബംഗാൾ ഘടകത്തിനെതിരെ കടുത്ത നടപടി വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് അവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ശേഷം കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ ആ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വെച്ച് പോളിറ്റ് ബ്യൂറോയുടെ നിലപാട് അറിയിച്ചിരിക്കുന്നു. ആ നിലപാടിൽ ഒരു കടുത്ത നിലപാട് ബംഗാൾ ഘടകത്തിനെതിരെ വേണ്ട എന്ന് തന്നെയാണ് പി ബി തീരുമാനമായി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അത് സ്വാഭാവികമായും ആ നിലപാട് പോളിറ്റ് ബ്യൂറോയുടെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവർ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്.